ഹായ് ഓൾ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് ഐഫോണിൽ എങ്ങനെയാണ് റിംഗ് ടോൺ സെറ്റ് ചെയ്യാൻ നോക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടോൺ എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കുക. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്ക്രീൻ റെക്കോർഡിംഗ് ഓണാക്കി വെക്കുക. എന്നിട്ട് ജസ്റ്റ് യൂട്യൂബ് കയറിയിട്ട് ഏത് സോങ്ങാണ് വേണ്ടതെന്ന് സെർച്ച് ചെയ്യുക. ഞാനിവിടെ അറബിക്കുത്താണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ഏത് സ്പെസിഫിക് പാർട്ട് വരെയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സോങ്ങിൽ നമുക്ക് പലർക്കും പല ഇഷ്ടപ്പെട്ട സ്ഥലമായിരിക്കും ഇഷ്ടം. ചിലർക്ക് മ്യൂസിക് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് പാട്ടായിരിക്കും ഇഷ്ടം. നമുക്ക് ഏത് പാർട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ പാർട്ട് വരെ നമുക്ക് സ്ക്രീൻ റെക്കോർഡിംഗ് ഓണാക്കിയിട്ട് ആ പാർട്ട് പ്ലേ ചെയ്യാം. നമുക്ക് ആദ്യം മുതലേ പ്ലേ ചെയ്താലും കുഴപ്പമില്ല. നമുക്ക് ഏത് പാർട്ടാണ് വേണ്ടത് വെച്ചാൽ അവിടെ പ്ലേ ചെയ്തിട്ട് അവിടെ നിന്ന് സ്ക്രീൻ റെക്കോർഡിംഗ് ഓൺ ആക്കിയാലും കുഴപ്പമില്ല. ഞാനിവിടെ ഫസ്റ്റ് മ്യൂസിക്കാണ് സെലക്ട് ചെയ്തത്. ഇത് അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ സ്ക്രീൻ റെക്കോർഡിംഗ് ഓഫ് ആക്കുക. സ്ക്രീൻ റെക്കോർഡിംഗ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റോപ്പ് അടിച്ചാൽ നമ്മൾ ആ വീഡിയോ ഗാലറിയിൽ പോയിരിക്കുന്നതാണ്. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്ന ആപ്പ് വീഡിയോ ടു MP3 എന്ന ആപ്പാണ്. ഈ ആപ്പിൻ്റെ പ്രത്യേകത ക്യാഷ് വേണ്ട, നമുക്ക് പേയ്മെൻ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ ആണ്. കുറച്ച് ആഡ്സ് വരും, അത് കുറച്ച് അനവധിയുള്ള ആൾക്കാർക്ക് വേറെ പല ആപ്സും ഉണ്ട്. പക്ഷേ ഇത് വളരെ യൂസർ ഫ്രണ്ട്ലി ആപ്പാണ്. ഇതിൽ നമ്മൾ ഓപ്പൺ ആക്കിയ ശേഷം വീഡിയോ ടു MP3 എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ഗാലറി സെലക്ട് ചെയ്യുക. ഗാലറിയിൽ നമ്മൾ ചെയ്ത വീഡിയോ ഏറ്റവും താഴത്തായിട്ടാണ് ഉണ്ടാവുക. പല ഇതിലും നമ്മൾ ടോപ്പിലാണ് ഉണ്ടാവുക, പക്ഷേ നമ്മൾ എപ്പോഴും കൺഫ്യൂസ്ഡ് ആയി പോകും. ഫസ്റ്റ് ചെയ്ത ഫോട്ടോ ആണ് ഫസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ചെയ്ത വീഡിയോ ഏറ്റവും ലാസ്റ്റ് റൈറ്റ് കോർണറിൽ കാണുന്നതാണ് നമ്മൾ റെക്കോർഡ് ചെയ്ത വീഡിയോ ഉള്ളത്. അപ്പോൾ അത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലേ ചെയ്ത് നോക്കുക. ഏത് ഭാഗമാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗം മാത്രം സെലക്ട് ചെയ്താൽ മതി. MP3 കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ഓൺവേർഡ്സ് അത് ചിലപ്പം കൺവേർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ക്രോപ്പ് ചെയ്താൽ ഏത് ഭാഗം മുതലാണ് സോങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഭാഗം മുതൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ക്രോപ്പ് ചെയ്തിട്ട് നമ്മൾ പ്ലേ ചെയ്ത് നോക്കിയപ്പോൾ സ്റ്റാർട്ടിങ് അത് കറക്റ്റ് ആയില്ല. അപ്പോൾ ഒന്നും കൂടിയും ക്രോപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെ 2-3 പ്രാവശ്യം ക്രോപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റ് എക്സാക്റ്റ് ചെയ്ത പോയിന്റ് വേണമെന്ന് വെച്ചാൽ അവിടെ കൺവേർട്ട് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ പ്ലേ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഏത് ലെങ്ത്ത് വരെ ഒരുപാട് ലെങ്ത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് MP3 ആണെങ്കിൽ നമുക്ക് ഒരു 5 minutes ഒക്കെ ഉണ്ടാവും. ഇത് നമുക്ക് റിംഗ് ടോൺ സെറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം 18 seconds 20 seconds മാക്സിമം പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പറ്റുന്ന ആ ഒരു പോയിന്റ് വരെ, സ്പെസിഫിക് പോയിന്റ് വരെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളത് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്താൽ MP3 ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ചെയ്തു. നമുക്ക് ഇവിടെ തന്നെ വേണമെങ്കിൽ പേര് മാറ്റിയിട്ട് സേവ് ചെയ്യാം. മൈ MP3 എന്ന ഓപ്ഷനിലാണ് ഇത് ഓട്ടോമാറ്റിക്കായി സേവ് ആവുക. MP3 സെലക്ട് ചെയ്യുക, കൺവേർട്ട് കൊടുക്കുക. കൺവേർട്ട് കൊടുത്തപ്പോൾ തന്നെ ഒരു ആഡ് വരും. നിങ്ങൾ ആഡ് വന്നാൽ കൺവേർട്ട് ആയില്ല എന്ന് വിചാരിക്കേണ്ട. ആഡ് വന്നാൽ മുകളിൽ സെക്കൻഡ്സ് കാണാം. സ്കിപ്പ് വീഡിയോ അടിക്കുക, ഏറ്റവും ടോപ്പ് ലെഫ്റ്റ് കോർണറിലായിട്ട് സ്കിപ്പ് വീഡിയോ അടിക്കുക, ക്ലോസ് ചെയ്യുക. ഓൾറെഡി കൺവേർട്ടഡ് ആയി. റിവ്യൂ വയ്ക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും താഴെ നമുക്ക് ന്യൂ എന്ന് പറഞ്ഞ ഇത് ബാറിൽ വരുന്നതാണ് നമ്മൾ കൺവേർട്ട് ചെയ്ത സോങ്. അപ്പോൾ നിങ്ങൾക്ക് റീനെയിം ചെയ്യുക ഏത് പാട്ടാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അറബിക്കുത്ത് എന്നുള്ളത് ആ സോങ് ആയതുകൊണ്ട് അറബിക്കുത്ത് തന്നെ വെച്ചിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഗാരേജ് ബാൻഡ് ഓപ്പൺ ആക്കുക. നമ്മൾ ഐഫോണിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഏത് ഫയൽ സേവ് ചെയ്താലും ഫസ്റ്റ് നമുക്ക് ആ ഫയൽ എവിടെ നോക്കിയാലും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഫയൽസ് എന്ന് പറഞ്ഞ ആപ്പ് പോയിട്ട് വേണം ചെയ്യാം. ഓഡിയോ റെക്കോർഡർ എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഇഷ്ടിക പോലെ കാണുന്ന ഒരു സിമ്പിൾ ഉണ്ടല്ലോ, ലെഫ്റ്റ് സൈഡിൽ നിന്ന് ടോപ്പിൽ തേർഡായിട്ട് വരും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനത്തെ ഇൻ്റർഫേസാണ് കിട്ടുക. ഇങ്ങനത്തെ ഇൻ്റർഫേസ് കിട്ടിയതിന് ശേഷം നമ്മൾ ആ ട്രയാങ്കിൾ ഐക്കണിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ ആ ബ്ലൂ കളർ പോകും. പിന്നെ നമ്മൾ ആ സെറ്റിങ്സിന് തൊട്ടടുത്തുള്ള ആ ഒരു സിമ്പിൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് സോങ് അതിൽ കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, നമുക്ക് ഐഫോണിൽ എന്ത് സേവ് ചെയ്താലും നമുക്ക് അതിൽ കാണാൻ പറ്റില്ല. നമ്മൾ അഗെയിൻ നമ്മളെ വീഡിയോ ടു MP3 എന്ന ആപ്പ് പോയിട്ട് ആ സോങ്ങിൻ്റെ സൈഡിലുള്ള 3 dots ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ സേവ് ടു ഫയൽസ് കൊടുക്കുക. എൻ്റെ സജഷനാണ് നിങ്ങൾ ഡൗൺലോഡ്സ് ഓൺ മൈ ഐഫോണിൽ ഡൗൺലോഡ്സിലേക്ക് സേവ് ചെയ്യുക. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. വെറുതെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. സ്പെസിഫിക് പോയിന്റിലേക്ക് നമ്മൾ സേവ് ചെയ്താൽ നമുക്ക് ഈസിയായി സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ സേവ് ആയിട്ടുണ്ട്. പിന്നെ അഗെയിൻ നമ്മൾ ഗാരേജ് ബാൻഡ് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഏറ്റവും താഴെ ബ്രൗസ് എന്ന് പറഞ്ഞുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഓൾറെഡി ഇതിൽ വന്നിട്ടുണ്ട്, കാണാമല്ലോ. ഫസ്റ്റ് തന്നെ അറബിക്കുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് നോക്കിയിട്ട് ഡൗൺലോഡ്സ് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ സോങ് കാണും. അപ്പോൾ സോങ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് അപ്ഡേറ്റ് ആവുന്നതാണ്. സോങ് വന്നു. അപ്പോൾ പ്ലേ ചെയ്ത് നോക്കുക, അത് തന്നെയാണ് നോക്കുക. അതിനുശേഷം അത് പ്രസ് ആൻഡ് ഹോൾഡ്, പിന്നെ ഡ്രാഗ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ഗാരേജ് ബാൻഡ് ആപ്പിൽ ആ സോങ് വന്നു. പ്ലേ ചെയ്ത് നോക്കുക വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അതിനുശേഷം ഞാൻ പറഞ്ഞ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് നമ്മൾ ടൈം റൂളർ അത് ഓണാക്കി വെക്കുക. അതിൽ ഏറ്റവും ടോപ്പിൽ റൈറ്റ് കോർണറിലെ പ്ലസ് സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. നമുക്കതിൽ ലെങ്ത്ത് സെറ്റ് ചെയ്യാം. ഇവിടെ സോങ് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്. ജസ്റ്റ് ഞാൻ ലെങ്ത്ത് കൂടിയിട്ട് തന്നെ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ 17 ആണെങ്കിലും വരുന്നത്. അപ്പോൾ 17 കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഇത് എത്ര കൊടുത്താലും ഓട്ടോമാറ്റിക്കായിട്ട് സോങ് കട്ടാവും. നമുക്ക് എത്ര റിംഗ് ടോൺ എത്ര ലെങ്ത്താണ് പറ്റുള്ളൂ എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് കട്ടാവും. പിന്നെ അത് കൊടുത്തു, പ്ലേ ചെയ്ത് നോക്കി, വർക്കാവുന്നുണ്ട്.
ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള നമ്മൾ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക, മൈ സോങ്സിലേക്ക് സേവ് ആയി. ഇപ്പോൾ അതിൽ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി പ്രസൻറ്റ് ഹോൾഡ് ചെയ്താൽ നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം. അത് മൈ സോങ്സിലേക്ക് സേവ് ആയി. പിന്നെ പ്രസൻറ്റ് ഹോൾഡ് ചെയ്താൽ നമുക്ക് ഷെയർ എന്നാണ് ഓപ്ഷൻ ഉണ്ട്. ഷെയർ എന്നാണ് ഓപ്ഷൻ കൊടുത്താൽ റിംഗ് ടോൺ ആക്കിയിട്ട് സ്പോട്ട് ലൈൻ സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ലെങ്ത്ത് ഞാൻ പറഞ്ഞു, ലെങ്ത്ത് കൂടുതലാണെന്ന് കാണിച്ചു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആവും. അപ്പോൾ കണ്ടിന്യൂ കൊടുക്കുക, ജസ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക. പിന്നെ നമുക്ക് ഏത് പേരിലാണ് സോങ് വേണ്ടതെന്ന് വെച്ചാൽ ആ പേരിൽ സേവ് ചെയ്യാം. അറബി കുത്തകയുണ്ട്, ഞാൻ അറബി കുത്തക കൊടുക്കുന്നുണ്ട്. ഇത് എക്സ്പോർട്ട് കൊടുക്കുക. എക്സ്പോർട്ട് എടുത്താൽ എക്സ്പോർട്ടിങ് ആസ് റിംഗ് ടോൺ എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് കാണാം. അപ്പോൾ സേവ് ആയിട്ടുണ്ട്. നമുക്ക് യൂസ് സൗണ്ട് ആസ് എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ നിന്ന് നമുക്ക് റിംഗ് ടോണായി വെക്കാം. ഞാൻ ഓക്കെ അടിക്കുന്നു, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് നമ്മൾ സെറ്റിങ്സിലേക്ക് പോവുക. അതിൽ സൗണ്ട്സ് ആൻഡ് റിംഗ് ടോൺസ് എടുക്കുക. അതിൽ റിംഗ് ടോൺ എടുത്താൽ ഓൾറെഡി സോങ് അതിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത റിംഗ് ടോൺസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടോൺ ഇതേപോലെ യൂട്യൂബിൽ കയറിയിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് പ്ലീസ് സബ്സ്ക്രൈബ്. താങ്ക് യു വെരി മച്ച്.